കൈതൊഴുന്നേ. വാണി ദേവി വിളങ്ങണം മമ സദാ ജിഹ്വാഗ്രരിന്റെ ദൂതാ. വീണ പണിയിലാക്കി നാദമൃതം കർണേ ചൊരിഞ്ഞിടുവാൻ. ക്ഷീണം പോക്കിയുടൻ മഹേശ്വരി സദാ രംഗേ വിളങ്ങേണമേ. ക്ഷീണം പോക്കിയുടൻ മഹേശ്വരി സദാ രംഗേ വിളങ്ങേണമേ. പ്രകോദരൻ വിട്ടു നോക്കി പുത്രന്റെ മണ്ണിൽ പിറന്നവൻ വമ്പൻ പ്രകോദരൻ വിട്ടു നോക്കിനാൽ പന്തണി കൊങ്കമാർ പന്തി നിരക്കവേ പന്തടിക്കുന്നതും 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 ചിന്തു പാടുന്നതും
നേരം മുതൽ ഭൂമി തന്നിൽ തകുന്ത ശാന്തരേ നല്ല നേരത്ത്
അതു കണ്ടു ഹനുമാനും അതുലം പ്രീതി കൈക്കൊണ്ടു. മതിഹാൻ മാരുതി തന്റെ മതി കൊണ്ടു നിരൂപിച്ചു. മതിമോഹിമണി തന്റെ മതിമോദം വളർത്തുവാൻ. അതിവേഗം ഭീമൻ ഭീമൻ അതിവേഗം ഗമിക്കുന്നു. മനോജൻ താനിവനെന്റെ മനോജൻ താനിവൻ എന്റെ അനുജൻ മാരുതപുത്രൻ. ധനുജന്മാർക്കൊരു കാലൻ ധനുജന്മാർക്കൊരു കാലൻ അനുജാതം ശ്രീധന്നിൽ. മരുത്തിന്നു പിറന്നോരു മരുത്തിന്നു പിറന്നോരു കരുത്തുള്ള സഹജന്റെ കരത്തിന്റെ ബലമിന്ന് കരത്തിന്റെ ബലം ഇന്ന് തരത്തിൽ ഒന്നറിയണം. അടുത്ത ശുഗമിക്കാതെ അടുത്ത ശുഗമിക്കാതെ തടുത്തു നിർത്തുമെങ്കിൽ പടുത്തൊത്തെ ശമിപ്പിച്ചാൽ പടുത്തൊത്തെ ശമിപ്പിച്ചാൽ കൊടുക്കാം മാർഗവും പിന്നെ. മനകൊണ്ടിങ്ങനെ മനകൊണ്ടിങ്ങനെ ചിന്തി ജനനാദം ഒരു മൂത്ത കുരങ്ങന്റെ വടിവായി ചമഞ്ഞു. മൂത്ത കുരങ്ങന്റെ വടിവായി ചമഞ്ഞു. കൈകളും കാലും കുഴഞ്ഞു വാലുമക്കാലും മെലിഞ്ഞ കൈകളെ കൊണ്ട് ചൊറിഞ്ഞു. കൈകളെ കൊണ്ട് ചൊറിഞ്ഞു. കൈകളെ കൊണ്ട് ചൊറിഞ്ഞു. രോമമപ്പേനിൽ കൊഴിഞ്ഞു. മേനിയും ചുറ്റിച്ചുളിഞ്ഞു. കണ്ണിനു കാഴ്ച കുറഞ്ഞു. പിളയും വന്നു നിറഞ്ഞു. താൻ വഴിയിൽ ചെന്നുറച്ചു. നേത്രവും ചിമ്മി സഹിച്ചു. മൂന്നു ലോകങ്ങൾ ജയിച്ചുള്ള മഹാവീരൻ. മഹാവീരൻ ശയിച്ചു. മൂന്നു ലോകങ്ങൾ ജയിച്ചുള്ള മഹാവീരൻ. തുമ്പിക്കരം കൊണ്ട് മുൻപിൽ പല തുമ്പിക്കരം കൊണ്ട് മുൻപിൽ പല പല വമ്പിച്ചവൻ മരക്കൊമ്പും പിടിച്ചൊടി. അമ്പോടടുക്കുന്ന വമ്പൻ കൊലയാണ്. കൊമ്പന്റെ കൂർത്തുള്ള കൊമ്പു രണ്ടും പിടിച്ചു. 50 ചുറ്റിക്കളിമ്പം കലർന്നാച്ചു. മുമ്പിൽ കളിപ്പിച്ചവൻ പ്രകോദരൻ.
കിടക്കുന്ന ായൊരു ബലിമുഖനെ കണ്ട് നോക്കടാ നമ്മുടെ മാർഗെ കിടക്കുന്ന ദുർഘടസ്ഥാനത്തു വന്നു ശൈപ്പാൻ നിലക്കെടാതോന്നുവാനെന്തടാ സംഗതി നാട്ടിൽ പ്രഭുക്കളെ കണ്ടാൽ അറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങുനെ പകതിരിവില്ലാത്തവല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു മരം ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ കൂട്ടത്തിൽ മതിലാരുമില്ലാഞ്ഞെന്തടാ പെട്ടെന്നെഴുന്നേറ്റു പോകാമെങ്കിൽ ആപത്ത് കിട്ടിയിടുമെന്ന് ധരിക്ക നീ വാനരായിത്തരം ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ ഏറ്റം കയറ്റു ഏറ്റം കയറ്റു പറയുന്നതെന്തു നീ കണ്ണും തിരിയ ശരീരം വിറക്കുന്നു എണ്ണം പലതുണ്ട് പൊയ്യല്ല മാനുഷ അയ്യോ പരമാർത്ഥമേതും ഗ്രഹിക്കാതെ നീ എന്തു സാക്ഷ്യം തുടങ്ങുന്നിതെന്നോട് പാരം വലഞ്ഞു കിടക്കുന്നവർകളോട് ആരും ഈ വണ്ണം കലമ്പുമാറില്ലടോ നേർവഴി വിട്ട് രണ്ട് ചുവടങ്ങട്ട് മാറിയാലെന്തു വൈഷമ്യം നിനക്കെടോ മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടുടൻ മാരുതി ഭീമൻ കയറു ചൊല്ലിടിന ആരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര
ക്ഷേമം തോൽക്കയുമില്ലടാ. മാറി നില്ലെന്നു പറയുന്ന മൂഢന്റെ മാറിൽ പതിക്കും ഗതാഗതമെന്നോർക്കണം. ഏറെ പറയാതെടുന്നേറ്റു ദൂരത്ത് മാറിക്കിടക്ക നീ മർക്കട പ്രാകൃത. സജ്ജനാചാരം പിടിപെടാതുള്ളൊരു ദുർജനം നമ്മെ ദുഷിപ്പാനൊരുമിട്ട് ലജ്ജ കൂടാതെ വഴി മുടക്കിടുകിൽ അർജുന ജ്യേഷ്ഠൻ സഹിക്കയില്ലേതുമേ. ധർമ്മപ്രകാരം ഗ്രഹിക്കാത്ത നിന്നോട് ധർമ്മം പരമാൻ നമുക്കെന്തു സംഗതി. ധർമ്മം വെടിഞ്ഞൊരു കർമ്മങ്ങൾ ചെയ്യുകയില്ലെന്നു ബോധിക്കണം എന്നുള്ള വാക്കുകൾ കേട്ടു ചിരിച്ചുകൊണ്ട് ചെയ്തു. എന്നുള്ള വാക്കുകൾ കേട്ടു ചിരിച്ചുകൊണ്ടൊന്നരുൾ ചെയ്തു. അനുവാദവും ഇങ്ങനെ ചൊന്നവാക്കെല്ലാം കണക്കിന് കൂടുമോ. ധർമ്മജൻ മുൻപായ ധാർമ്മികന്മാർ ധർമ്മമല്ലാതൊന്നും ചെയ്യുകയില്ലയോ. പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടിട്ട് പഞ്ചബാണാർത്തി പിടിപെട്ടതോ നിങ്ങൾ. 5 പേരും ചെന്നു കൈക്കു പിടിച്ചുകൊണ്ട് അഞ്ചാതെ വീടി കഴിച്ചതും കേട്ടു ഞാൻ. അഞ്ചെങ്കിലഞ്ചും കണക്കെന്നവൾക്കൊരു ചാഞ്ചല്യവുമില്ലതില്ലു പോലും നിങ്ങൾ. അഞ്ചു ജനത്തെയും കൺമുനത്തല്ലിനാൽ വഞ്ചിപ്പതിനവൾ പോരും പ്രകോദര. നാലഞ്ചു ഭർത്താവ് ഒരുത്തിക്ക് ദാനത് 4 ജാതിക്കും വിധിച്ചതല്ലോർക്കണം. 4 പേർ കേട്ടാൽ നിരക്കാത്ത വാർത്തകൾ പാലുള്ള വാനരന്മാർക്കും ചിദംബര. ദുഃഖും ശൗര്യവുമെല്ലാം ഒടുക്കം താത്തിയാമിന്റെ കടുപ്പം കാട്ടിലെങ്ങാനും കിടക്കും വാനരത്തോടു. കടക്കണ്ണും ചുമത്തിക്കൊണ്ടടുക്കും വിക്രമി പല്ലും. പൊടിക്കും പാദങ്ങൾ കെട്ടിടിക്കും. വല്ലതും ചൊല്ലി ചൊടി
ഗതയും വഹിച്ചു യുദ്ധം പറഞ്ഞത് പാണ്ഡവൻ യുദ്ധം പറഞ്ഞതി ക്രുദ്ധനം പാണ്ഡവൻ കഞ്ചരാരാധിദാസന്റെ പുത്രാഗ്രം തുങ്കമാകും ഗത കൊണ്ടുപോകുവാൻ തുങ്കമാകും ഗത കൊണ്ടുപോകുവാൻ അത്യന്ത വേഗേന ചെന്നടുത്തിടിനാൽ ദീർഘം പെരുത്തൊരു ഗത കൊണ്ട് പൊക്കുവാനായി പ്രയത്നം തുടങ്ങിയ പൊക്കുവാനായി പ്രയത്നം തുടങ്ങിന കൊണ്ടുപിടിച്ചുടൻ രണ്ടു കരങ്ങളിൽ കൊണ്ടുപിടിച്ചുടൻ രണ്ടു മൂന്നട്ടഹാസം മുഴക്കി കൊണ്ടുടൻ തെക്കി കുലുക്കി പലവിധം കൊണ്ടുമിളക്കം തരിമ്പില്ല വാലി കൊണ്ടുമിളക്കം തരിമ്പില്ല വാലിനെ തടിച്ചോരു ചക്രഭാഗത്തെ തടിച്ചൊരു ചക്രഭാഗത്തെ രണ്ടു രോമം പോലും ഇങ്ങോ വിളകില്ല വീണ്ടും പ്രയത്നങ്ങളെല്ലാം പ്രയോഗിച്ചു വേണ്ടുവോളം നാണവും കെട്ടുമാറിനാൽ കുരങ്ങച്ചന്റെ പുച്ഛം കഥ കൊണ്ട് പൊക്കുവാൻ മേല നമുക്കെന്നു വന്നല്ലോ ദിക്കുകളെല്ലാം ജയിച്ചുള്ള ഭീമന്റെ വിക്രമമിപ്പോൾ ഫലിക്കാഞ്ഞോ ഉദ്ധതമതി നരപതി തന്നുടെ വാക്കുകളിങ്ങനെ കേട്ടു കനിവുകലർന്നു പുതുസമിയെന്നോ ഹനുമാൻ വർദ്ധിതതര ധവള ഹിമാലയ സന്നിപതുംഗ ശരീരൻ നെടുതാകിന കൊടിമരമെന്ന കണക്കെ തടിച്ചൊരു വാലും തുടുതുടു നയനങ്ങളും അൻപൊടു ചെമ്പുകിടാരം പോലെ കുടിലാകൃതി ശശികല പോലെ വിളങ്ങിന ദന്തകദം